ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങളുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്ത പാവയ്ക്ക കൊണ്ട് ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. ഈ മെഴുക്കുവരട്ടിക്ക് ആവശ്യമായ സാധനങ്ങൾ: പാവയ്ക്ക വട്ടത്തിൽ അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, എണ്ണ ആവശ്യത്തിന്, ഉപ്പ്. മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് പാവയ്ക്ക നല്ലതായി മാരിനേറ്റ് ചെയ്യുക. ചൂടായ പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് തിളപ്പിക്കുക. അതിലേക്ക് കുറേശ്ശെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറിയ തീയിൽ പാവയ്ക്ക വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളർ ആവുമ്പോഴത്തേക്ക് മനസ്സിലാക്കാം നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ടെന്ന്. ഇപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ടൈമും ഉണ്ട്. നിങ്ങളെല്ലാവരും പരിശ്രമിച്ചാൽ നിങ്ങളുടെ വീടുകളിൽ ഓരോ ജൈവ പച്ചക്കറി തോട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. സോ ലെറ്റ്സ് ട്രൈ ഇറ്റ്.